വെൽക്കം ഗായ്സ് ടു ബ്ലാക്ക് ബോർഡർ വൈറ്റി ബ്ലാക്ക് ബോർഡർ വൈറ്റിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങളെ ഏവരെയും നമ്മൾ സ്വാഗതം ചെയ്യുന്നു ഗായ്സ്. അങ്ങനെ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞാൻ നമ്മുടെ ഫോർട്ട്നൈറ്റ് മൊബൈൽ നമ്മുടെ ഫോണിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തു. അപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ നമ്മുടെ ഫസ്റ്റ് ഗെയിം പ്ലേയാണ് ഗൈസ്. അപ്പം അതിന് ഇതിന് തൊട്ട് മുമ്പ് നമുക്കൊരു ചെറിയ ട്യൂട്ടോറിയലൊക്കെ ഇവർ തന്നിരുന്നത് എന്തൊക്കെയാണ് സംഭവങ്ങൾ, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. എല്ലാവർക്കും ഫോർട്ട്നൈറ്റ് എന്നുള്ള ഗെയിം അറിയായിരിക്കും. ഒരു ബാറ്റിൽ റോയൽ ഗെയിമാണ്. PS4 അതുപോലെ തന്നെ നമ്മുടെ എന്താ PS3 അങ്ങനെയല്ല പല പല പ്ലാറ്റ്ഫോമിൽ കളിക്കാൻ പറ്റിയ ഒരു ഗെയിമാണ്. PUBG പോലെ തന്നെ ബാറ്റിൽ റോയൽ ഗെയിമാണ്. അപ്പം ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഗെയിം പ്ലേയാണ് ഇപ്പം നിങ്ങൾ കാണാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പം നമ്മളിവിടെ ലാൻഡ് ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും എനിക്കെന്തെങ്കിലും ഇതിനെക്കുറിച്ച് ഞാൻ കളിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്കെന്തെങ്കിലും നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നുവാണെങ്കിൽ ഞാൻ അപ്പം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പം നമുക്ക് ആദ്യം തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കയ്യിലൊരു എന്താ പറയുക, ഒരു സിക്കിൾ പോലത്തെ സാധനം കാണും, അല്ലെങ്കിൽ ഒരു തൂമ്പ, സിക്കിളെന്ന് പറയാൻ പറ്റത്തില്ല, ഒരു വലിയ കിളയ്ക്കാൻ പറ്റിയ ഒരു സാധനം പോലത്തെ സാധനം. ഇത് വെച്ചിട്ടാണ് നമ്മൾ ആദ്യം നമ്മുടെ കയ്യിൽ ഇത് ഓൾറെഡി ലാൻഡ് ചെയ്യുമ്പോഴേ കാണാം. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ നമുക്ക് അടുത്തുള്ള ഒബ്സ്റ്റക്കൾസൊക്കെ നമുക്ക് ഇതുപോലെ തല്ലി പൊട്ടിക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് വുഡ്, അയണ്, അതുപോലത്തെ സാധനങ്ങളൊക്കെ കിട്ടും. അത് വെച്ചാണ് നമ്മൾ കൺസ്ട്രക്ഷൻ ചെയ്യുന്നത്. കൺസ്ട്രക്ഷൻ ചെയ്യുന്നതിൻ്റെയൊക്കെ ഞാൻ ജസ്റ്റ് പഠിച്ചു വരുന്നതേ ഉള്ളൂ. എങ്കിൽ പോലും ഞാൻ പഠിച്ച് ഇത് നല്ലപോലെ നമുക്ക് അത്യാവശ്യം കളിക്കാൻ ഒരിതാവുമ്പോൾ ഞാൻ അതിനെക്കുറിച്ച് അതിനെപ്പറ്റി വീഡിയോസൊക്കെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ ഓക്കെ, ഇപ്പം ഞാനൊരു വീട്ടിൽ കയറി. ഇതിനകത്ത് ചില ചെറിയ ബോക്സസ് ഉണ്ട്. ആ ബോക്സസിൽ നിന്നാണ് നമുക്ക് അത്യാവശ്യം നല്ല ലൂട്ടുകളും ഗണ്ണുകളും ഒക്കെ കിട്ടുന്നത്. പിന്നെ എൻ്റെ ഒരു ഗെയിമിങ് എക്സ്പീരിയൻസ് വെച്ചിട്ട്, അതായത് ഇത് ഞാൻ ഒന്ന് രണ്ട് വട്ടം കൂടെ പിന്നെ ഞാൻ കളിച്ചു. അത് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു ഇതിനകത്തങ്ങനെ റീകോയിലായിട്ടുള്ള കാര്യങ്ങളില്ല. പക്ഷേ എയിമിങ് ഇച്ചിരി ഡിഫിക്കൽട്ടാണ്. കാരണം ഒന്നാമത്തെ കാര്യം ഇതിനകത്ത് ബിൽഡ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഷൂട്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു സെറ്റപ്പാണ്. സോ നമുക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. എങ്കിൽ പോലും നമുക്ക് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കളിക്കാൻ പറ്റിയൊരു ബാറ്റിൽ റോയൽ ഗെയിമാണ് കേട്ടോ. ഞാൻ വിചാരിച്ചിരുന്നത് ഇച്ചിരി ബോറാണെന്നാണ്, പക്ഷേ സാധനം വേറെ ലെവലാണ്. ഇതിനകത്ത് കുറേ അധികം കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. കാരണം അതൊക്കെ ഞാൻ ഈ ഒരു ഫസ്റ്റ് ഗെയിം പ്ലേ അല്ലേ, അപ്പം അതിനകത്ത് എനിക്കതിന് മാത്രം ഒന്ന് കാണിക്കാനായിട്ട് പറ്റിയില്ല. എനിക്കത് അറിയത്തില്ലായിരുന്നു ചെയ്യുന്നത് എങ്ങനെയാണെന്ന്. പിന്നാണ് ഞാനത് മനസ്സിലാക്കിയത്. നമുക്ക് ബുള്ളറ്റ്സ് വെച്ച്, അതായത് നമുക്ക് ഗണ്ണ് വെച്ച് നമുക്ക് ബോളൊക്കെ ബ്രേക്ക് ചെയ്യുകയൊക്കെ ചെയ്യാനായിട്ടൊക്കെ സാധിക്കുന്നതാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, കണ്ടില്ലേ, നമുക്ക് കുറേയധികം മലനിരകളും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു മാപ്പാണിത്. ഒറ്റ മാപ്പേ ഉള്ളെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഞാനിപ്പോൾ അതേ കണ്ടുള്ളൂ. പിന്നെ സോളോ ഡുവോ കാര്യങ്ങളൊക്കെ ഉണ്ട്, പല മോഡുണ്ട്. ഇതെന്താണ് സാധനം എന്നറിയാനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് പൊളിച്ച് നോക്കിയത്. പക്ഷേ അതിനകത്ത് നിന്ന് എന്തോ XP ആണ് കിട്ടിയത്. പിന്നെ ഇത് ചൂണ്ടയാണ് കേട്ടോ. ഈ ഞാൻ നിങ്ങളിപ്പോൾ സൈഡിൽ കണ്ട ചൂണ്ടയാണ്. അത് വെച്ച് നമുക്ക് മീനൊക്കെ പിടിക്കാൻ പറ്റുമോ, അതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയില്ല, പക്ഷേ ഞാൻ ചൂണ്ടയും കണ്ടു, ഇതുപോലെ മീനും കണ്ടു വെള്ളത്തിനകത്തൊക്കെ. സോ അതിൻ്റെ ബേസിസിലാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും അതുകൂടെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം. ഇതാണ് നമ്മുടെ ബാഗ്. ബാഗിനകത്ത് അത്യാവശ്യ സാധനങ്ങളൊക്കെ കൊള്ളും. പിന്നെ നമുക്ക് മൂന്നാല് എത്ര ഗണ്ണ് വേണേലും നമുക്ക് എടുക്കാമെന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഞാൻ കുറേ ഗണ്ണ് എടുത്തായിരുന്നു അടുപ്പിച്ച്. അതൊന്നും ഒരു സീനില്ലാത്ത കാര്യമാണ് നമ്മുടെ ഫോർട്ട്നൈറ്റിൽ. ഓക്കെ, അപ്പം നിങ്ങൾ എൻജോയ് ചെയ്യുക, കാണുക. ഞാൻ ഇടയ്ക്ക് എന്തെങ്കിലും പറയാനായിട്ട് വരുമ്പോൾ ഞാൻ ഹലോ എന്ന് പറഞ്ഞിട്ട് തുടങ്ങുന്നതായിരിക്കും. ഓക്കെ. അപ്പോൾ ഗൈസ് പറഞ്ഞും കൂട്ടി നിർത്തിയതേ ഉള്ളൂ, ഞാൻ പിന്നെയും വന്നിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബിൽഡ് ചെയ്യുന്ന സംഭവം ഞാൻ പറഞ്ഞല്ലോ. ബിൽഡ് ചെയ്ത് നമുക്ക് കവറൊക്കെ ഉണ്ടാക്കാൻ വേണം, നമുക്കൊരു വീട് തന്നെ ഉണ്ടാക്കാം. അതിനകത്ത് പല പല സാധനങ്ങളുണ്ട്, ഫ്ലാറ്റുണ്ട്, അതുപോലെ തന്നെ നമുക്കിങ്ങനെ കയറി പോകാൻ പറ്റുന്ന സ്റ്റെപ്പ് പോലത്തെ സാധനം വേണം ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഒരു കൂരയൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ കഴിവും മികവും സ്കില്ലും പോലൊക്കെ ഇരിക്കും. അത് വെച്ചിട്ട് നമുക്ക് കവർ ചെയ്ത് പെട്ടെന്നൊരു എനിമിയുടെ മണ്ടയിൽ കൂടെ ചാടി ഇപ്പുറത്തോടൊക്കെ വരാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അത് നമുക്ക് ഷൂട്ട് ചെയ്ത് അത് വെടിവെച്ച് പൊട്ടിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അതിൻ്റെ എന്ത് മെറ്റീരിയലാണോ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ച് അതിന് സ്ട്രെങ്ത് ഉണ്ടോ. ഇപ്പോൾ അയൺ ആണെങ്കിൽ ഈശോയുടെ സ്ട്രെങ്ത് കാണും. അതൊക്കെ നമ്മുടെ ബേസിക് ലോജിക്കാണ്, അതൊന്നും വലിയ സീനില്ല. എങ്കിൽ പോലും ഗ്രാഫിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു ഗ്രാഫിക്സ് ആണ്. ഇതിപ്പോൾ എനിക്കൊന്ന് ലോ ഗ്രാഫിക്സിലാണ് കിടക്കുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ ഒരു കാര്യം പറയാനുണ്ടെന്ന് വെച്ചാൽ നമുക്ക് നല്ലൊരു ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിൽ ഇത് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റുകയുള്ളൂ. കാരണം കുറേ അധികം നെറ്റ് ചിലവാകുന്ന ഒരു സീനാണ് ഫോർട്ട്നൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ ആദ്യം ഒരു 9 GB ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻ ഗെയിമായിട്ട് ഇത് ഡൗൺലോഡ് ആയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ലോബി നിൽക്കുമ്പോൾ ഇത് കണ്ടിന്യൂസ് ഡൗൺലോഡ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. അതാണ് ഇതിൻ്റെ ഒരു മെയിൻ സീൻ എന്ന് പറയാൻ. നമുക്കത് പോസ് ചെയ്യാൻ പറ്റുന്നില്ല, എനിക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക. നമ്മൾ ഇൻ ഗെയിമിൽ വന്നു കഴിഞ്ഞ്, ഗെയിമിനകത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ, മാച്ച് സ്റ്റാർട്ട് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഡൗൺലോഡ് ആവില്ല. ഓക്കെ,
അങ്ങനെ അവസാനം നമ്മൾ ഫോർട്നൈറ്റിലെ വണ്ടിയും കണ്ടുപിടിച്ചിരിക്കുകയാണ്. ഇടിച്ച് ചളുങ്ങി പൊളിഞ്ഞിരിക്കുന്ന ഒരു വണ്ടിയാണിത്. പക്ഷേ വണ്ടിയുടെ സൗണ്ടൊക്കെ അടിപൊളിയാണ് കേട്ടോ, പക്ക ഒരു നല്ല സൗണ്ടാണ്. ഇതിനകത്ത് വണ്ടിയുടെ ആവശ്യകത ഉണ്ടോയെന്ന് ചോദിച്ചാൽ അതെ ഉണ്ട്. ഞാൻ ഈ കളിയിലെ സേഫ് സോണിൽ പെട്ടാണ് മരിക്കുന്നത്. നമ്മളൊരു എനിമിനെയൊക്കെ കൊല്ലുന്നുണ്ട് കേട്ടോ, അത് ഞാൻ കാണിച്ചു തരാം. എന്തായാലും ഒരു ബേസ്, ഇപ്പം ഞാൻ കട്ട നൂബ് എന്ന് വെച്ചാൽ കാട്ട നൂബാണ് ഇതിനകത്ത്, എനിക്കൊന്നും അറിയില്ല. ഞാൻ ഓരോ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അപ്പം പഠിക്കുന്നതിനനുസരിച്ച് നമ്മൾ വീഡിയോസും ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. സോ നിങ്ങൾ ആർക്കെങ്കിലും ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുണ്ട് പറയാം. ഇപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ ഒരുത്തിനും അത് കവറുണ്ടാക്കുന്നു, എൻ്റെ കവർ എടുക്കാനായി എവിടെ ഒരുത്തും കവർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങാന്ന് പറഞ്ഞത് ഇച്ചിരി സീനാണ്, നമുക്ക് കുറച്ച് ടൈം വേണം. ഇവനാണ് നമ്മുടെ ആദ്യത്തെ ഇര. എനിക്ക് കൺട്രോൾ ചെയ്യാൻ ഭയങ്കര പാട്, കാരണം ഒന്നാമത് ഞാൻ സെൻസിറ്റിവിറ്റി ഒന്ന് മാറ്റിയായിരുന്നു, അതുകൊണ്ട് കൃത്യമായിട്ട് എനിക്ക് എനിമി അങ്ങോട്ട് എയിം ചെയ്യാൻ പറ്റില്ല. എൻ്റെ എയിം കണ്ടില്ല, കണ്ടം വഴിയൊക്കെയാണ് പോകുന്നത്. എങ്കിലും ഇതിനകത്ത് എയിം അസിസ്റ്റ് അത്യാവശ്യം നല്ലൊരു എയിം അസിസ്റ്റാണ്. പിന്നെ നമുക്ക് തിരുതിരായിരുന്ന വേണ്ടി, ഇത് ബോട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല, ബോട്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ഇതിനകത്ത് റിയൽ പ്ലെയേഴ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ പബ്ജിയിൽ ആദ്യം കയറുമ്പം കാണുന്ന ബോട്ട് പോലത്തെ എല്ലാ ബോട്ടുകളെല്ലാം നല്ല അടിപൊളി പ്ലെയേഴ്സ് ഉണ്ട്. അവന്മാരൊക്കെ നമ്മുടെ ഫ്രണ്ടിൽ ഓരോ ബിൽഡിങ്സൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, നമ്മൾ നിന്ന് ഞെട്ടിപ്പോ. അങ്ങനെ ഞാൻ ആദ്യത്തെ എനിമിയെ കൊന്ന ആഹ്ലാദത്തിൽ നിൽക്കുകയാണ്. ഇപ്പം അവൻ്റെ ലൂട്ടൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും. ഇതിപ്പോൾ സോളോ ആയിരുന്നു. നമ്മൾ സ്കോഡൊക്കെ ഇടുമ്പോൾ ആൾക്കാരെ നോക്കാക്കി കഴിഞ്ഞാൽ നമുക്ക് തലയെ പൊക്കിക്കൊണ്ട് പോവുകയും അവൻ്റെ കുത്തിന് പിടിച്ച് പൊക്കുകയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ വരുന്ന ദിവസങ്ങൾ പുതിയ പുതിയ വീഡിയോസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ഓക്കെ, നമ്മുടെ ബാൻഡേഡാണിത്. ബാൻഡേഡ് മാക്സിമം ചുറ്റുക, അതുപോലെ തന്നെ ഹീലുണ്ട്, അതുപോലെ തന്നെ എനർജി ഡ്രിങ്ക് പോലത്തെ ഒരു സാധനമുണ്ട്, പിന്നെ ഒരു ഷീൽഡ് പോലത്തെ ഒരു സാധനമുണ്ട്. അത് എനർജി ഡ്രിങ്ക് തന്നെയാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഒരു കലം നിറയെ കള്ളും കൂടെ ഒക്കെ എടുത്ത് മൂന്നുന്ന പോലെ ഇങ്ങനെ എടുത്ത് ഉണ്ടല്ലേ, ഫുൾ തലയ്ക്കാത്ര വെളിയിലോട്ട് ഇങ്ങനെ വരും കേട്ടോ മരുന്നൊക്കെ, എന്താണെന്നറിയില്ല. ഇതാണ് നമ്മുടെ ആ ഒരു എയിമിൻ്റെ ആ ഒരു, അത് നമ്മൾ എ ഡി സി ചെയ്യുമല്ലോ, അതാണ് സംഭവം. അല്ലാതെ ഇത് സ്നൈപ്പറിൽ മാത്രമേ നമുക്ക് സ്കോപ്പായിട്ട് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അത്യാവശ്യം നല്ല ലോങ് റേഞ്ചിലൊക്കെ ആളെ അടിക്കുക, നമുക്ക് വലിയ സീനൊന്നും വരെയില്ല. പക്ഷെ ഞാനിപ്പോൾ ഇവിടെ കാര്യം ശ്രദ്ധയില്ല. പബ്ജി എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കളിച്ചപ്പോൾ പറ്റിയ അതേ അവസ്ഥ തന്നെയാണ് ഫോർട്ട്നൈറ്റിലും എനിക്കുണ്ടായത്. ഞാൻ സേഫ് സോണിൽ പെട്ട് ചാവാനായി പോവുകയാണ്. അതിനു മുമ്പ് ഞാനിവിടെ എനിമി വന്നപ്പോൾ ഒരു മാസ് കാണിക്കാനായിട്ട് കുറച്ച് ബിൽഡിങ്സൊക്കെ പണിയാനുള്ള ശ്രമത്തിലായിരുന്നു നോക്കിയപ്പം കങ്കാരനെ പോലൊരുത്തും ചാടിച്ചാടി പോകുന്നുണ്ടായിരുന്നു. അവനെ ഞാൻ ദൂരെ നിന്ന് വെടിവെക്കാൻ നോക്കി, അത്യാവശ്യം അവന് ഒന്ന് രണ്ട് ഹിറ്റൊക്കെ കൊണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇപ്പോൾ ഒന്നും കൊള്ളുന്നില്ല. ഓക്കെ, എന്തായാലും ഇവിടെ പെട്രോൾ ക്യാൻ ഉണ്ട്, നമുക്ക് വണ്ടിക്കകത്ത് പെട്രോൾ ഒഴിക്കുകയും ചെയ്യാം. വണ്ടി പെട്രോൾ ക്യാനിൽ നിന്ന് നമുക്ക് പെട്രോൾ നിലത്ത് ഒഴിക്കുകയും ചെയ്യാം. പക്ഷേ അത് കത്തിക്കുന്ന എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളൊരു സ്ലാൻഡിങ് പൊസിഷനിലുള്ള ഒരു എന്താ പറയുക സ്റ്റെപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്, അതേ കൂടെ കയറി കയറി നമുക്ക് ഉയരങ്ങളിലേക്ക് എത്താം. അങ്ങനെ കുറേയൊക്കെ സംഭവങ്ങളുണ്ട് ഗൈസ്. അപ്പം തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ അടിപൊളി വീഡിയോമായിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾ കാണുക. ഇതിനകത്ത് എന്തായാലും ഞാൻ കുറച്ച് കഴിയുമ്പോൾ പ്ലേ സോണിൽ പെട്ട് മരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ എന്തായാലും കാണിക്കുന്നില്ല. വേണേ എങ്ങനെയാണ് ചാകുന്നത് അല്ലെങ്കിൽ പ്ലേ സോൺ എങ്ങനെയാണെന്ന് ജസ്റ്റ് കാണിച്ചു തരാം. ഇതാണ് നമ്മൾ സേഫ് സോൺ എന്നാണ് ഞാൻ മുമ്പേ പറഞ്ഞെങ്കിൽ സോറി. ഇതാണ് നമ്മുടെ ആ ഒരു റേഡിയേഷൻ സോണിൽ നമുക്കുണ്ടാകുന്ന ആ ഒരു അനുഭൂതി. ദേഹത്തു നിന്ന് എന്തോ നീല പുക പാറുന്നുണ്ട്, അത് മഴ പെയ്തിട്ട് ആവി പോകുന്നല്ല, നമ്മുടെ ജീവൻ പൊക്കോണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് മേളിൽ നോക്കി കാണാൻ ലൈഫ് കുറയുന്നത്, അതായത് മാപ്പിൻ്റെ സൈഡിലൊരു പച്ച നിറം, അത് നമ്മുടെ ലൈഫാണ്, അത് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാക്സിമം ബാൻഡേഡ് ചുറ്റിയായിരുന്നു. എന്തായാലും ബാൻഡേഡ് അല്ല, അതിനകത്തൊരു മെഡിക്കിറ്റ് ഉണ്ട്, അതുണ്ടെങ്കിൽ നമുക്ക് നല്ലപോലെ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. ബാൻഡേഡ് നല്ല ചുറ്റാൻ നല്ല ടൈം എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാണ് എനിക്ക് ഫസ്റ്റിൽ നമ്മുടെ ആദ്യത്തെ ഗെയിം പ്ലേയിലുണ്ടായ അനുഭവം. ഫോർട്ട്നൈറ്റ് മൊബൈലിൻ്റെ ആദ്യത്തെ ഗെയിം പ്ലേ ആണ് എൻ്റെ. അപ്പം ഞാൻ ജസ്റ്റ് ആദ്യമായിട്ടൊന്ന് കളിച്ചപ്പോൾ അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അഥവാ നമ്മൾ ഇതിൽ വലിയ പ്രോ ആണെങ്കിൽ നമുക്ക് കുറച്ച് ആൾ കഴിയുമ്പോൾ എടുത്ത് നോക്കാമല്ലോ ഞാനെങ്ങനെയാണ് പണ്ട് കളിച്ചിരുന്നത്. എന്തായാലും നമ്മൾ ഈ ഗെയിം കുറച്ച് ദിവസങ്ങൾ ട്രൈ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ പബ്ജിയുടെ പുതിയ പുതിയ ന്യൂസൊക്കെ നമ്മൾ വരുമ്പോൾ തീർച്ചയായും വീഡിയോ ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കസ്റ്റം റൂമും കാര്യങ്ങളൊന്നും നമ്മൾ ഉപേക്ഷിക്കുന്നില്ല. അതൊക്കെ തുടർന്നുള്ള ദിവസങ്ങളിൽ നമ്മൾ കസ്റ്റം റൂമൊക്കെ തുടങ്ങാനായിട്ടുള്ള പ്ലാനിങ്ങിലാണ്. ഓക്കെ, അപ്പം ആ വീഡിയോകൾ കാണാം ഗൈസ്. അപ്പോൾ അതുവരെ ഗുഡ് ബൈ ഗൈസ്, ബൈ ബൈ, സീ യു.